एक्सरसाइज பண்ணுற விஷயம் இல்லை, ஜஸ்ட் நின்னாம பாடி ஸ்ட்ரைட்டாக இருக்கு. இது സൈഡ് മസിൽസ് ട്യൂൺ பண்ணுறதுக்கு ரொம்ப நல்லா இருக்கு. കണ്ട ഒരു ക്ലോസറ്റാണിത്. ഫുള്ളി ഡിജിറ്റലാണ്. അടുത്ത് വരുമ്പോൾ തുറക്കും, ദൂരെ മാറുമ്പോൾ ക്ലോസ് ചെയ്യും. ഓക്കെ. പിന്നെ ഇത് വളരെ എക്സ്പെൻസീവാണ്. 2.5 ലക്ഷം റുപ്യ നിലവിൽ ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ബാത്റൂം ക്ലോസറ്റാണ് ഇന്ത്യയിൽ. പിന്നെ ഇതിൻ്റെ മറ്റ് ഫീച്ചേഴ്സ് പറയാമെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഇരുന്നോടുക്കേ വേണ്ട, നമ്മളെ കാര്യം ചെയ്യേ വേണ്ടു, ബാക്കിയെല്ലാം ഇതിൽ ഓട്ടോമാറ്റിക്കായിട്ട് നടക്കും. അതായത് ഇതിനകത്ത് ഫ്ലഷ് വാട്ടർ ജെറ്റ് ഉണ്ടല്ലോ, നമ്മൾ കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മാനുവലായിട്ടാണല്ലോ ഇപ്പോൾ ചെയ്യുന്നത് വാട്ടർ ജെറ്റ്. അത് പിന്നെ ഇതിനകത്ത് തന്നെ ഇൻബിൽഡാണ്. വാട്ടർ ജെറ്റ് ഇതിനകത്ത് തന്നെ ക്ലീനിങ് ചെയ്തോളും. അതും നമ്മൾ ഹാൻഡ്സ് ഫ്രീ ആയി. അത് കഴിഞ്ഞാൽ ഡ്രയറുണ്ട്, ഡ്രൈയിങ് സിസ്റ്റം ഉണ്ട്. നമ്മൾ ഫുൾ ഡ്രൈ ആയിട്ട് നമുക്ക് എഴുന്നേറ്റ് പോവാം. സീറ്റ് ലേശം വാമാണ്. പിന്നെ അതേപോലെ ലേഡീസിന് സ്പെഷ്യൽ ക്ലീനിങ് ഫെസിലിറ്റിയും ഉണ്ട്. ലേഡീസ് സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് ഫ്ലഷ് ടാങ്കില്ല, ഡയറക്റ്റ് വരികയാണ് സംഭവം ചെയ്യുന്നത്. ഇതിൻ്റെ റിമോട്ട് എടുത്ത് ഇത് റിമോട്ടുണ്ട് അല്ല, റിമോട്ടിൽ കാണാം നമുക്ക് ലേഡി വാഷ് ഓസിലേറ്റിംഗ്, റെയർ വാഷ് ഓസിലേറ്റിംഗ്, ഡ്രയർ, ഫ്ലഷ് എല്ലാം. ഈ പവർ ഇല്ലാത്ത സമയത്താണെങ്കിൽ, കറണ്ട് ഇല്ലാത്ത സമയത്താണെങ്കിൽ മാനുവലായിട്ട് ചെയ്യാനുള്ള പിന്നെ ഓപ്ഷൻസും ഇതിനകത്ത് തന്നെ ഉണ്ട്. ഒരു ലക്സറി ക്ലോസറ്റ്, വില 2.5 ലക്ഷം റുപ്യ, 2.5 lakhs rupees. പക്ഷേ നമ്മൾ വീടുകൾക്ക് വേണ്ടിയിട്ട് എത്ര പൈസ ചിലവാക്കുന്നതുകൊണ്ട് അതൊന്നും കൂടുതലല്ല. നമ്മൾ വെറുതെ നമ്മൾ നിന്നാൽ മതി, നടക്കേണ്ട ആവശ്യമില്ല. ബ്ലഡ് സർക്കുലേറ്റ് ആവും. പുതിയ പ്രോഡക്റ്റ് എത്ര വില? 34,000 ഇവിടെ ബുക്ക് பண்ண 29,000. ഫ്രണ്ടൊക്കെ ഇവിടെ കുടിച്ചു ഫ്രണ്ടൊക്കെ ജസ്റ്റ് നീ ബെൻ പണി മുട്ടി ബെൻ പണി റണ്ണിങ് പൊസിഷൻ ഏതെങ്കിലും പിടിച്ച് നോക്കിക്കോ. അതന്നെ, ഇത് പുതിയൊരു സാധനമാണ്. നമ്മളെ ട്രെഡ്മില്ല് പോലത്തെ, പക്ഷെ നടക്കുകൂടൊന്നും വേണം. ഇതിൻ്റെ മേലെ നിന്നാൽ മതി എന്നാണ് പറയുന്നത്. ഇതിങ്ങനെ ഇളവും വൈബ്രേറ്റ് ചെയ്യലും ചെയ്യും. അതിനാണ് കയറ്റി ബ്ലഡ് സർക്കുലേഷൻ കൂടുന്ന പറയുന്നത്. സ്പീഡ് കൂടുന്നുണ്ടോ അങ്ങനെ? കൂട്ടട്ടെ. വൈബ്രേറ്റർ പോലത്താണ്. സിങ്ക് അലൂമിനിയം മിക്സ്, ലക്ഷറി ഡോറാണ് അല്ലേ? ഫ്രണ്ട് ഡോറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിങ്ങനെ ഡബിളായിട്ടേ വരുന്നുള്ളൂ, സിംഗിളില്ല. ഡബിൾ വലിയ വലിയ വീടുകൾക്ക്. ആ, ആയതുകൊണ്ട് സിങ്ക് അലുമിനിയം മിക്സ് ആയതുകൊണ്ട് 2.4 lakh എമൗണ്ട് വരുന്നുണ്ട്. 2 ലക്ഷം റുപ്യ. 2 ലക്ഷം റുപ്യ കണ്ടു വരുന്നുണ്ട്. ആ, സിങ്ക് അലുമിനിയം എന്ന് പറയുമ്പോൾ വളരെ സ്ട്രോങ് ആണോ? അതെ, സ്ട്രോങ് ആണ്, വളരെ സ്ട്രോങ് ആണ്. കളർ ഫെയ്ഡ് ആവോ ഇല്ല, പ്രശ്നങ്ങളൊന്നും വരാനില്ല. ആ, ഫ്രണ്ട് ഡോർ ആയിട്ട് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഫ്രണ്ട് ഡോർ ആയിട്ട് തന്നെ യൂസ് ചെയ്യുന്നത്. വേറെ സെക്യൂരിറ്റി ഫീച്ചേഴ്സ് എന്താ? ഇത് ഡിജിറ്റൽ സെക്യൂരിറ്റി ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഫിംഗർ പ്രിന്റും കാര്യങ്ങളാണ്. അതുപോലെ നമ്പർ ലോക്കും കാര്യങ്ങളും വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ലോക്കാണ്. ഇനി അത് കൂടാതെ താക്കോല് ഉപയോഗിക്കാൻ പറ്റില്ല, താക്കോലുണ്ട്. ഫിംഗർ പ്രിന്റ് എത്ര ആളത് ഫീഡ് ചെയ്യാം? ഒരു വീടാകുമ്പോൾ 100 പേരിൽ വരെ ഫീഡ് ചെയ്യാം. വേറെ സെക്യൂരിറ്റി ഫീച്ചർ ഇപ്പുറത്തുള്ള ആൾ അപ്പുറത്ത് കാണാൻ പറ്റുമോ? അതെ, അതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ പറ്റുമോ? നമുക്ക് ക്യാമറയും കാര്യങ്ങളും ഉള്ളിലിരിക്കുമ്പോൾ തന്നെ പുറത്തിൽ ആരാന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതെ അല്ലേ? ഇനി ഇത് കൂടാതെ മാനുവലായിട്ട് നമുക്ക് ഉള്ളിൽ തന്നെ ലോക്ക് ചെയ്യാനും പറ്റും. ഇത് ചാർജ് തീർന്ന് വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മാനുവലായിട്ടും ലോക്ക് ചെയ്യാൻ പറ്റും. മറ്റേ ഇലക്ട്രിസിറ്റിയിലാണല്ലേ? ഇൻബിൽഡ് ബാറ്ററി ഇല്ല. ഇൻബിൽഡ് ബാറ്ററി മന്ത് വരെ ബാറ്ററി നിൽക്കും. കൂടാതെ ഒരു ചാർജറും തരും, ഒരു ബാറ്ററിയും തരും. അപ്പൊ കറണ്ട് പോയാലും 6 months വരെ ആള് കറണ്ട് ഇല്ലാത്തരം വർക്ക് ചെയ്യും. അത് കഴിഞ്ഞാൽ ബാറ്ററി ചാർജ് ചെയ്യണം. ബാറ്ററിയിൽ ഇതിന്റെ അകത്താണ്, ലോക്കിന്റെ അകത്താണ്. ലോക്കും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം.
നിങ്ങളൊന്ന് അപ്പുറത്ത് പോയി നിൽക്കുമോ? ഞാൻ ഇവിടുന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ. ഇത്രയും സെക്യൂരിറ്റി ഉണ്ട്. ലിവറാണ് ഇതല്ലോ. ആണ്ടേ ഓപ്പറേറ്റ് ചെയ്ത് ഹൈ സെക്യൂരിറ്റി ആണല്ലേ. ലക്ഷറി ഡോർ 2.5 lakhs ഡബിൾ ഡോർ. ഇതിന്റെ തന്നെ കോപ്പർ വരുന്നുണ്ട്. ഇതും തുറക്കാൻ പറ്റില്ലേ? ഇതും തുറക്കാൻ പറ്റും. ഇതിന്റെ അത് ഞാൻ തുറന്ന് കാണിച്ചു. ഇതിന്റെ കോപ്പറും കാര്യങ്ങളും വരുന്നുണ്ട്. കോപ്പർ കുറച്ചുകൂടി ചീപ്പായിരിക്കും അല്ലേ? അല്ല, കുറച്ചുകൂടി റേറ്റ് കൂടുതലാണ്. ചെമ്പ് അല്ലേ? നല്ല ഡിസൈനാണ്, സൂപ്പറാണ്. ഒരുപാട് ഡിസൈനും കാര്യങ്ങളും വരുന്നുണ്ട്. നിങ്ങൾ ഒന്ന് അപ്പുറം നിന്നിട്ട് എനിക്ക് ഇപ്പുറം കാണാവുന്ന രീതിയിൽ ഒന്ന് നിൽക്കുക. ഇതുണ്ട്, ഇതിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കാണുന്നുണ്ടെന്നുള്ള കാര്യം പോലും അവർക്കറിയാൻ പറ്റൂല. സെക്യൂരിറ്റി ഇത് അതേ ലക്ഷറി ഡോറിന്റെ കോപ്പർ മെയ്ഡാണ്. ചെമ്പ് അല്ലേ? ഇത് വില കുറവോ കൂടുതലാ? ചെമ്പ് കൂടുതലാ. ഫുൾ കോപ്പറാ? 100% കോപ്പറാ? മിക്സ്. എന്താ വില വരുന്നത്? 3.5 lakhs. അതേ സെക്യൂരിറ്റി ഫീച്ചേഴ്സ് ഇതിലുണ്ട്. മാനുവൽ ലോക്ക്, ഡിജിറ്റൽ ലോക്ക്, ക്യാമറ, 7 ലിവർ. 8 ലിവർ. മെറ്റീരിയൽ മാത്രം വ്യത്യാസം. ഡിസൈൻ ഇതാണ് ഇവർ അഡ്രസ്സ്. തളിപ്പറമ്പാണ്. സ്റ്റിറാക്സ് അസോസിയേറ്റ്സ് സ്റ്റീൽ UPVC ലക്ഷറി ഡോർസ്, തളിപ്പറമ്പ്. നമ്പേഴ്സ്. താങ്ക് യു സർ. മസാജ് ചെയർ എത്ര കോസ്റ്റ്? 2,60,000 ആഫ്റ്റർ ഡിസ്കൗണ്ട് 2,80,000. 2,80,000. ഇത് 2,60,000. ഇത് 2,80,000. ഫീച്ചേഴ്സ് മസാജ് മസാജ് ചെയർ ആണ്. വോയിസ് കമാൻഡ് ആണ്. വോയിസ് കമാൻഡ്. ഫുൾ തലതൊട്ട് ഹെഡില്ല, നെക്ക്. വണ്ടി സർവീസ് ചെയ്യാനും ഇന്റർലോക്ക് ക്ലീൻ ചെയ്യാനും അത്യാവശ്യം ഗാർഡനിങ്ങിനെല്ലാം യൂസ് ചെയ്യാൻ പറ്റിയ ഹൈ പ്രഷർ പുതിയ പ്രോഡക്റ്റ് ആയതല്ലേ, വാക്യൂം ക്ലീനർ പോലത്തെ. അതൊന്ന് പ്രവർത്തിച്ച് കാണിച്ചോ. ഇതുപോലെ വാട്ടർ ജെറ്റ്, അത് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ അതിന് മോഡ്സ് എത്ര മോഡ്? ഒന്ന് മോഡ്. ഓക്കെ. വില 10,000 രൂപ. ഇവിടെ വരികയാണെങ്കിൽ 3,000 ഡിസ്കൗണ്ട് ഉണ്ട്. 7,000 രൂപ. ഇന്റർലോക്ക് ക്ലീനിങ്, വണ്ടി സർവീസിങ്ങിനെല്ലാം വേഗം. LG ഒരു സ്റ്റൈലിഷ് മോഡൽ ഫ്രിഡ്ജാണിത്. ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ളത്. എന്ന് പറഞ്ഞു നമുക്ക് ഇതിന്റെ ഉള്ളിലുള്ള സംഭവങ്ങളെല്ലാം കാണാം. ഓ, കണ്ണാടി ഡോറാണ്. അല്ല, നമുക്ക് ഇതിന്റെ ഇപ്പോൾ നോക്കിയത് 2 മുട്ട കൊടുത്തു കഴിഞ്ഞാൽ ഉള്ളിലുള്ള മുട്ടയും ഇറച്ചിയും പച്ചക്കറിയെല്ലാം പുറത്ത് കാണാം. തുറക്കേണ്ട ആവശ്യമില്ല, തണുപ്പ് ലീക്കാവില്ല. ഇത് വേറെ ഏതെങ്കിലും മോഡൽ കമ്പനി ഉണ്ടാകുന്നത് ഇതുപോലത്തെ ഗ്ലാസ് ഡോറ്? ഒരുപാട് മോഡൽ സാംസങ്ങിന്റെ ഇട്ടോ. പിന്നെ ഇത് ഈ ഒരു ഡോർ മാത്രം തോന്നിട്ട് ഇവിടെയുള്ള കാര്യങ്ങളിൽ നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റും. ഇവിടെ ഫുൾ ഡോർ തുറക്കേണ്ട ആവശ്യമില്ല നമുക്ക്. ഈ ഒരു ഡോർ മാത്രം. ഇതെന്താ സാധനം? മറ്റേ വാട്ടർ ഫിൽറ്ററാ? അല്ല, വാട്ടർ ഡിസ്പെൻസർ ആണ്. ക്യൂബ്സും ഐസ് വാട്ടറും ക്രഷും എല്ലാം വരുന്നത്. ഡോർ തുറക്കാണ്ട് തന്നെ ഇവിടുന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ബട്ടൺ ക്യൂബും പുറത്തെടുക്കാം. ഐസ് ക്യൂബ്സ് വരും, ക്രഷ് വരും, ഐസ് വാട്ടർ. അപ്പോൾ ഇതെങ്ങനെ എവിടെയാ വെള്ളം വെക്കുക? ഇതിൻ്റെ അകത്ത് ടാങ്കിലാണ് ഇവിടെ വെച്ചു. ഗംഭീര ഫ്രിഡ്ജാണ്. ഇതിനെന്താ വില? ഇത് 2,00,000 രൂപ. 21,800 MRP. 230. ഐസ് ക്യൂബ് ഇതിൽ വെക്കുന്നു. വേണമെങ്കിൽ മാനുവലായിട്ട് കൊടുക്കുക അല്ലേ? ഐസ് ക്യൂബ് ഇവിടെ നോക്കിയിട്ട് മാനുവലായിട്ട് കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന ഇവിടെയാണ്. അല്ല, മാനുവലായിട്ട് എടുക്കാൻ പറ്റുമോ? അതെടുക്കാൻ പറ്റുമോ? കപ്പാസിറ്റി നല്ല കപ്പാസിറ്റി ഉണ്ട് അല്ലേ? ഒരു ചെറിയ ഫാമിലിക്കല്ല ഇത്ര വലുത് വേണം. 674 ലിറ്റർ. ഒരു സാധാ ഫ്രിഡ്ജ് എത്ര ലിറ്ററാ? സാധാരണ 253 ലിറ്റർ. 200. ഇതിനെന്താ പ്രത്യേകത? ഇത് സാധാരണ ഡബിൾ ഡോർ 408 ലിറ്റർ.
സാധാ ഡബിൾ ഡോർ 408 ലിറ്റർ. അതും LG തന്നെ. നിങ്ങൾ LG ഷോറൂമാ? ആ, അലൂമിനിയം ഡോർ അല്ലേ? സ്റ്റീലാ? അതെല്ലാം തിരക്കിലാണ്. ഇതെന്താ സാധനം? മിക്സിയാ? വേസ്റ്റ് ഡിസ്പോസർ. ജൈവം, ഓർഗാനിക്. അതിന് ഓർഗാനിക് അല്ല, പച്ചക്കറി അതുപോലത്തെ ജൈവം. മിൽമൻ്റെ കവറെല്ലാം ഇടാൻ പറ്റുമോ? മിൽമൻ്റെ കവറല്ല, പ്ലാസ്റ്റിക് അല്ല, അതന്നെ. ജൈവ ഫുഡ് വേസ്റ്റ് ഡിസ്പോസർ. ജർമ്മൻ എഞ്ചിനീയർ. കുട്ടി ചാരു കസാല, ചെറിയ കുട്ടി ചാരു കസാല. പിന്നെ ഒരു വെറൈറ്റി മുളകിനെ കൊണ്ടുള്ള കട്ടിൽ, ബാമ്പു. ഇതെത്രയായി കുട്ടി ചാരു കസാലക്ക്? 1000 രൂപ, 1000. ഈ ബെഡിന് എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ടോ? ഇല്ല, കട്ടിലാണല്ലോ, കോട്ടല്ല, മൊത്തം ബാമ്പു ആണ്. എന്താ വില? 18,500. കുറേ ഷെയ്ഡ്സ് ഉണ്ട് ലൈറ്റിന് കൊടുക്കാൻ പറ്റിയ, നാച്ചുറൽ ബാമ്പൂ മെയ്ഡ്. വയനാട്ടിലാണല്ലേ? ജയൻ്റ് ഗ്രാസ് ബാമ്പു സെൻറ്റർ, മുട്ടിൽ, വയനാട്. അതാണ് നമ്പർ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കേരള സ്റ്റേറ്റ് ബാമ്പു മിഷൻ്റെ ഒരു സംരംഭം കൂടിയാണ്. ഈ ലാംപ് ഷെയ്ഡെല്ലാം ചെറിയ വിശലുണ്ടോളൂ? 450 സ്റ്റാർട്ട്, 750, 900 വരെ. വോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ടോ? ചുവര് അതുപോലെ ചെയ്ത് കൊടുക്കും. ചുമരിന് വാളിൻ്റെ ചുമരിന് മറ്റേ മുളേൻ്റെ ഒരു കോട്ടിങ് വേണമെങ്കിൽ അതും ചെയ്യും. നല്ല നാച്ചുറൽ അലമാറുണ്ട്, ഓൾഡ് സ്റ്റൈല്. എന്താണ് കുറേ കയറെല്ലാം. പണപ്പെട്ടി, ഷോപ്പീസ് ഐറ്റംസ്, ഓർഗാനിക് നാച്ചുറൽ ഫ്ലവർ പോട്ട്സ്. കുട്ടിച്ചാരു കസേര വാങ്ങണമെങ്കിൽ വയനാട്ടിൽ തന്നെ വരണം. കണ്ണൂർ അഡ്രസ്സില്ല. വയനാട്ടിലല്ലാണ്ട് വേറെ അഡ്രസ്സ് ഷോറൂം ഒന്നുമില്ലേ? ഇല്ല, വയനാട്ടിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ അയച്ചു തരും, കൊറിയർ ചെയ്ത് തരും അല്ലേ?
സിറൻ്റെ തന്നെ പുതിയ ഷവറാണിത്, റെയിനിങ് ഷവർ. അതിനെക്കുറിച്ച് പത്രത്തിലുണ്ടായിരുന്നു. ലൈറ്റില്ലേ LED? സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂം ഉണ്ടെങ്കിൽ വിശാലമായിട്ട് ഷോറൂം, വിശാലമായ ഈ ലൈറ്റിംഗ്, LED ലൈറ്റിംഗ് അടക്കമുള്ള ലക്ഷറി ബാത്ത്. ഈ റെയിൻ ഷവറിന് 3-4 മോഡ്സ് ഉണ്ട്. ഇതിന് എത്ര എക്സ്പെൻസ് വരുന്നത്? അപ്രോക്സ് എന്തായാലും എക്സ്പെൻസീവ് ആണ്. ഇതിൻ്റെ മോഡ്സ് ഇതിപ്പോൾ കാണുന്നത് റെയിന്, മഴ പോലെ. പിന്നെ വേറെ ഇതിന് തന്നെ നാച്ചുറൽ മിസ്റ്റ് പോലെ ഒരു മോഡുണ്ട്. ഇത് വേറെ ഒരു വാട്ടർഫോൾ സ്റ്റൈല്. അതുപോലെ മാറ്റി പ്രസ് ചെയ്യുമ്പോൾ ഇതേപോലെ ഒരു ശിരോധാര മോഡൽ ഹോട്ട് വാട്ടർ. ആ മിസ്റ്റ് ഒന്നില്ല. ഇതൊരു മിസ്റ്റ്, ഒരു ആവി പോലത്തെ ഒരു സംഭവം. നേരിട്ട് കാണണം.